നമസ്കാരം മലയാള എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന ഒരു കിഡ്ക്കാച്ചി ഐറ്റമാണ്. അതായത് നമ്മുടെ വീടിനൊക്കെ കുലുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കിഡിലൻ സൗണ്ട് ബാറിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. iGearന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. റാസോ ബീറ്റ് എന്നാണ് ഇതിൻ്റെ ഒരു മോഡൽ നെയിം വരുന്നത്. നമുക്ക് എന്താ പറയുക, ഒരു വീടൊക്കെ അത്യാവശ്യം ഒന്ന് കുളിക്കുക, അല്ലെങ്കിൽ ഒരു റൂമിലിരുന്നൊരു പാട്ട് കേൾക്കാനായിട്ട് നമ്മൾ ഒരുപാട് കാശ് കൊടുത്ത് സ്പീക്കറൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഈ ഒരു സൗണ്ട് ബാർ വാങ്ങിച്ചാൽ മതി. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വളരെ കുറച്ച് വിലയ്ക്ക് തന്നെ ലഭിക്കുന്ന ഒരു കിഡിലൻ സൗണ്ട് ബാർ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം വാങ്ങാനാണെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു ബോക്സിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങിലാണ് iGear നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. നമുക്ക് ഒരുപാട് സമയങ്ങളായി നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ബോക്സ് ഇച്ചിരി കഷ്ടപ്പെട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ റാസോ ബീറ്റിൻ്റെ ഒരു കവറും കാര്യങ്ങളും, അതായത് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പാക്കിങ് കാണാനായിട്ട് സാധിക്കും. മറ്റേത് അവർ കൊറിയർ ചെയ്ത് തന്നപ്പോൾ ഉള്ള കവറായിരുന്നു. പ്രൊഡക്റ്റിന് ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. നമുക്കിതിൽ 10 വാട്ടിൻ്റെ സ്പീക്കറുകളാണ് വരുന്നത്. അതുപോലെ FM റേഡിയോ സപ്പോർട്ട് ചെയ്യുമെന്നും അതുപോലെ റീചാർജബിൾ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. 1500 mAh ബാറ്ററിയാണ് വരുന്നത്. അതുപോലെ നമുക്ക് TFഉം അതുപോലെ SD കാർഡ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇടാനായിട്ട് സാധിക്കും. USB പ്ലഗ് ആൻഡ് പ്ലേ അവൈലബിൾ ആണ്. സബ് ഊഫർ അവൈലബിൾ ആണ്. നമുക്കിതിനകത്ത് ബ്ലൂടൂത്ത് കാര്യങ്ങൾ അങ്ങനെയൊന്നും വരുന്നില്ല. അതായത് ഒന്നില്ലെങ്കിൽ നമ്മൾ SD കാർഡ് ഇതിനകത്ത് ഇട്ടിട്ട് പ്ലേ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ഓക്സ് കേബിൾ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ USB കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്ലേ ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് ഒന്നും ഉള്ളതായിട്ട് കൊടുത്തിട്ടില്ല. FM റേഡിയോ കാര്യങ്ങൾ ലഭിക്കുമെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബോക്സിന് പുറത്തുനിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമേ കാണാൻ പറ്റുന്ന ഒരു യൂസർ മാനുവലാണ്. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഒരു കേബിളും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പിന്നീട് നമുക്ക് സ്പീക്കർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സൗണ്ട് ബാർ എടുക്കുകയാണ്. അപ്പം അത്യാവശ്യം നല്ല പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം എടുത്ത് നോക്കിയിട്ടും പിടിച്ച് നോക്കിയിട്ടൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നു. അത് ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് കാര്യങ്ങളുള്ള ഒരു സ്പീക്കറാണ് എന്ന് പറയാൻ സാധിക്കും. ഫ്രണ്ടിലായിട്ട് നമുക്ക് iGearന്റെ ഒരു ലോഗോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് വോളിയം കൺട്രോൾ ബട്ടണും ഓൺ ഓഫ് ബട്ടണും അതുപോലെ നെക്സ്റ്റ് അടിക്കുന്ന പാട്ട് നെക്സ്റ്റ് ചെയ്യുന്നുള്ള ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ അവിടെ കുറച്ച് മനോഹരമാക്കുന്നതിന് വേണ്ടി ഒരു ബ്ലൂ ലൈറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലൂവും റെഡും രീതികളുള്ള കളർ കാര്യങ്ങൾ ഇടയ്ക്ക് വരുന്നത് കാണാനായിട്ട് സാധിച്ചിരുന്നു. നമ്മൾ ഈ പ്രൊഡക്റ്റ് ഓൾറെഡി ഒന്ന് ചെക്ക് ചെയ്തിരുന്നു, അതുകൊണ്ട് കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ നോക്കുവാണെങ്കിൽ നമുക്ക് കാർഡ് അതുപോലെ USB കേബിൾ കാര്യങ്ങളൊക്കെ കുത്തുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ഇത്രയാണ് പ്രൊഡക്റ്റിൻ്റെ ഒരു വിശേഷം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രൊഡക്റ്റിൻ്റെ സൗണ്ട് ടെസ്റ്റ് കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം. Endo. Yeah. Let's go. Secondary pill that kills you to see a laugh win-win. Well, chill, I'm a thrill pill that even with a buck over the ill. Shooting a fucking rat babe with a sheesful. ഒരു ഭാഷയിൽ വായിൽ വരും പല കാര്യം പല ഭാഷയിൽ ഞാൻ ചിന്തിച്ചങ്ങ കൂട്ടി ഒരു വട്ടന്റെ എല്ലാം തലയിലെട്ടി പണ്ട് വച്ച കഥയിലെ കാര്യങ്ങളും കലയിലെട്ടി എന്റെ അടയാളം അവിടെയും ഇവിടെയും കല്ലിക്കോർക്കാൻ കാലമൊപ്പം വെറും താളം ഇതരവ താളം വെറും കാലം എന്ന കാലന്റെ തൊഴിലേറി വരും ഞാൻ വേതാളം. അപ്പൊ നിങ്ങൾ സൗണ്ട് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം എൻ്റെ മൈക്കിലൂടെ കേട്ട ഒരു ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. മീൻസ് ഈ ഒരു മൈക്കിലൂടെ നമ്മൾ ആ ഒരു കമ്പ്യൂട്ടറിൽ പാട്ട് പ്ലേ ചെയ്തതിന് ശേഷം നമ്മൾ മൈക്ക് വെച്ച് എടുത്തൊരു വോയിസാണ് നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പെർഫെക്റ്റ് ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ യൂസിൽ എൻ്റെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഇവിടെയാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും. ആ ഒരു സ്റ്റുഡിയോ റൂം എന്ന് വേണമെങ്കിൽ പറയാം. വലിയ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പോൾ ഈ റൂമിൽ അത്യാവശ്യം അതിൽ പാട്ട് വെച്ചിട്ട് നല്ല രീതിയിലുള്ള മുഴക്കം കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാം. അത് ഒരുപാട് സൗണ്ട് വന്നിട്ട് നമുക്ക് ആ കാര്യങ്ങൾ ക്ലിയർ ആകാത്തതല്ല, നല്ല ക്ലിയർ ആയിട്ട് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് കേൾക്കാനും പറ്റുന്നുണ്ട്. എന്നാൽ നല്ല മുഴക്കവും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 2.1 എന്താ പറയുക സ്പീക്കറൊക്കെ വാങ്ങിച്ച് നമ്മൾ കേൾക്കുന്ന, അല്ലെങ്കിൽ 5.1 ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ഒരു 2.1 സ്പീക്കർ അത്യാവശ്യം നല്ല സ്പീക്കറിൽ നിന്ന് കിട്ടുന്ന സൗണ്ടിനേക്കാളും മികച്ച സൗണ്ടാണ് ഈ ഒരു സൗണ്ട് ബാറിൽ നിന്ന് ലഭിക്കുന്നതെന്ന് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങളൊരു വീട്ടിൽ ഒരു റൂമിലേക്കൊക്കെ ഒരു നിങ്ങളുടെ ലാപ്ടോപ്പിനോ TVക്കൊക്കെ വോളിയം കുറവാണെങ്കിൽ വോളിയം കൂട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു സൗണ്ട് ബാർ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്. വളരെ വിലക്കുറവിൽ ഇപ്പോൾ ലഭിക്കും. അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ താഴെ
താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും വാങ്ങുക, ഉപയോഗിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ബിക്കോസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. സാധാരണ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് നമ്മൾ റിവ്യൂ ചെയ്യും, അല്ലെങ്കിൽ അത് അവിടെ എവിടെയെങ്കിലും എടുത്തിടും, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ ഗീവ് അവേ ചെയ്തൊക്കെയാണ്. പക്ഷേ ഈ പ്രൊഡക്റ്റ് എനിക്ക് ഉള്ള കാര്യം പറയാമല്ലോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കമ്പ്യൂട്ടറിൽ ഞാൻ ഓൾറെഡി നിങ്ങളെ വീഡിയോയിൽ കണ്ടു കാണും, ഞാൻ കാണിച്ചു തരുന്നത്. അതിനിപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല സൗണ്ട്. ഇപ്പോൾ ഈ ഒരു റൂമിൽ ഇരുന്ന് കേൾക്കുവാണെങ്കിൽ, സിനിമയൊക്കെ കാണുവാണെങ്കിൽ ഒരു തിയേറ്ററിൽ ഇരുന്ന് കേൾക്കുന്ന ഒരു ഫീൽ എനിക്ക് ചെറിയ രീതിക്കെങ്കിലും ലഭിക്കുന്നുണ്ട്. അതും ഈ ഒരു ചെറിയ വിലയ്ക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വർത്തി പ്രൊഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ iGear തന്നെ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ അയച്ചു തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റായിട്ട് തന്നെ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ ഒരു പറയാനായിട്ട് സാധിക്കും. ഞാൻ iGearനെ റിവ്യൂ ചെയ്ത് വെച്ച് വൺ ഓഫ് ദ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റായിട്ട് തന്നെ എനിക്ക് ഒരു എന്താ പറയുക സൗണ്ട് ബാറിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് കാര്യങ്ങൾ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാകും. ഇനി എന്തൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് അയച്ചൊക്കെ കൊടുക്കാനും ശ്രമിക്കുക. നാളെ മറ്റൊരു കിടിലൻ വീഡിയോ കാണാമെന്ന് പ്രതീക്ഷയോടെ ബൈ ഗൈസ്.